Hare Krishna Hare Rama Rama Hare Krishna Krishna Hare Rama Rama Hare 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 Rama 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 Hare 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 Rama Rama Hare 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 Krishna Hare Krishna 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 Hare Hare Rama Hare Rama Hare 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 Rama Krishna Hare Rama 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 Hare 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 Krishna. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnana Timirandhasya Jnananjana Shalakaya Chakshurunmilitam Tasmai Shri Guru Namo Vishnu Padaya Krishna Prasthaya Bhutale Srimade Bhaktivedanta Swaminithi Namine Namaste Sarasade Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadara Sri Vasadi Gaura Bhakta Vranta Hare Krishna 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 Hare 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 Rama Hare Hare Rama Hare Rama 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 Hare Hare Rama Hare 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 നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ Hare Rama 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 Hare Hare ഹരേ Hare കൃഷ്ണ. Krishna Hare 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 Rama Hare Rama എല്ലാവർക്കും Hare Hare സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. Hare Krishna Hare Krishna ഹരേ കൃഷ്ണ. Krishna Hare ഹരേ Krishna കൃഷ്ണ. Hare Krishna Pranam Mataji ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് ഒന്നാമത്തെ സ്കന്ധത്തിലെ 10ാമത്തെ അധ്യായാണ് ദ്വാരകയിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രയാണം. അതാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അതില് നമ്മള് ഇന്നലെ 10 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ എടുത്തു. 10 വരെയുള്ള ശ്ലോകങ്ങൾ എടുത്തു. അതിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞത്? ഒന്ന്, യുധിഷ്ഠിര മഹാരാജാവിന്റെ കാലത്തെ ഭരണത്തെ കുറിച്ച് പറഞ്ഞു അല്ലെ. യുധിഷ്ഠിര മഹാരാജാവിന്റെ സമയത്ത് ഭരണം എങ്ങനെയായിരുന്നു, ആ സമയത്ത് പ്രകൃതി പോലും എങ്ങനെയായിരുന്നു പറഞ്ഞ അനുകൂലമായിരുന്നു എന്ന് കണ്ടു. അതിനുശേഷം എന്താണ്, ഭഗവാൻ പോകാൻ ഒരുങ്ങായിരുന്നു. ഭഗവാൻ കുറച്ചു നാളും കൂടിയിട്ട് എവിടെ നിൽക്കാണ്? ഹസ്തിനപുരിയിൽ താമസിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ ഇപ്പോ ദ്വാരകയിലേക്ക് പോകാൻ ഒരുങ്ങാണ്. അപ്പൊ പോകുന്ന സമയത്ത് എന്താണ്, അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകൾക്കും എല്ലാവർക്കും ആ ഭഗവാൻ പോകുന്ന പ്രയാസം താങ്ങാൻ പറ്റാതെ, സഹിക്കാനായിട്ട് അവർക്ക് സാധിക്കാതെ എങ്ങനെയാണ് പറഞ്ഞത്? മോഹാലസ്യപ്പെട്ടു എന്നാണ് അല്ലെ. അതാണ് നമ്മൾ പറഞ്ഞത്. അതുവരെയല്ല നമ്മൾ എത്തിണ്ടായിരുന്നത്. അതെ. ഇതില് ഭഗവാന്റെ ദ്വാരകയിലേക്കുള്ള ഭഗവാന്റെ പ്രയാണാണ്. അധ്യായം 10 അല്ലെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. Om Namo Bhagavate Vasudevaya ഹരേ കൃഷ്ണ. ശ്ലോകം 11, 12. സത്സംഗ മുക്ത ദുസ്സംഗോ ഹാതും നോത്സാഹതേ പുതഃ കീർത്യമാനം യശോ യസ്യ സകൃതാ കർണ്യരോചനം തസ്മിന്യസ്തധിയാ പാർത്ഥ സഹേരൻ വിരഹം കഥം ദർശനാസ്പർശ സംലാപ ശയനാസന ഭോജനൈഃ സത്സംഗമുക്ത ദുസ്സംഗോ ഹാതും നോത്സഹതേ പുതഃ കീർത്യമാനം യശോ യസ്യ സകൃതാ കർണ്യരോചനം തസ്മിന്യസ്തധിയാ പാർത്ഥ സഹേരൻ വിരഹം കഥം ദർശനാസ്പർശ സംലാപ ശയനാസന ഭോജനൈഃ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ.
ഹരേ കൃഷ്ണ വിരഹം കഥം വിരഹം കഥം ദർശന സ്പർശസല്ല. സത്സംഗ ശുദ്ധഭക്തന്മാരുടെ സംസർഗത്താൽ മുക്തദുസംഗ ദുഷിച്ച ഭൗതിക സംസർഗത്തിൽ നിന്നും സ്വതന്ത്രമായി ഹാതും ഉപേക്ഷിക്കാനായി ന ഉത്സാഹത്തെ ഒരിക്കലും ഉദ്യമിക്കുന്നില്ല. ഭൂത ഭഗവാനെ മനസ്സിലാക്കിയ ഒരുവൻ കീർത്യമാനം കീർത്തിക്കുന്നു. യശസ് യസ്യ ആരുടെ സകൃത് ഒരിക്കൽ മാത്രം ആകർണ്യ ശ്രവിക്കുകയാൽ മാത്രം രോചനം ലഭിപ്പിക്കുന്ന തസ്മിൻ അദ്ദേഹത്തിന് അതായത് ഭഗവാന് അദ്ദേഹത്തിന് മനസ്സ് സമർപ്പിച്ചവൻ പാർത്ഥ പൃഥാവിന്റെ പുത്രന്മാർ സഹേരൻ സഹിക്കാൻ കഴിയുക വിരഹം വേർപാട് കഥം എങ്ങനെ ദർശന മുഖാമുഖം ദർശിച്ച് സ്പർശിച്ച് സംലാപ സംഭാഷണം നടത്തുക ശയന ശയിക്കുക ആസന ഇരിക്കുക ഭോജനൈ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. വിവർത്തനം ശുദ്ധഭക്തന്മാരുടെ സംസർഗത്തിൽ പരമപുരുഷനായ ഭഗവാനെ മനസ്സിലാക്കുകയും ദുഷിച്ച ഭൗതിക സംസർഗത്തിൽ നിന്നും സ്വതന്ത്രനാവുകയും ചെയ്ത ഒരു ബുദ്ധിശാലിയായ വ്യക്തിക്ക് ഒരിക്കൽ മാത്രം കേട്ടതാണെങ്കിൽ തന്നെയും ഭഗവത് മാഹാത്മ്യങ്ങളെ കുറിച്ച് ശ്രവിക്കുന്നത് ഒരിക്കലും ഒഴിവാക്കാനാവില്ല. പിന്നെ എങ്ങനെയാണ് ഭഗവാനെ മുഖാമുഖം ദർശിക്കുകയും അദ്ദേഹത്തെ സ്പർശിക്കുകയും അദ്ദേഹവുമായി സംവാദിക്കുകയും അദ്ദേഹത്തോടൊപ്പം ഉറങ്ങുകയും ഇരിക്കുകയും ഭുജിക്കുകയും ചെയ്ത് വ്യക്തിരൂപത്തിലുള്ള ഭഗവാനുമായി ഉറ്റബന്ധം സ്ഥാപിച്ച പാണ്ഡവർക്ക് അദ്ദേഹത്തിന്റെ വേർപാട് സഹിക്കാൻ കഴിയുന്നത്? കൂടെ ശുദ്ധഭക്തന്മാരുടെ സംസർഗത്തില് പരമപുരുഷനായ ഭഗവാനെ മനസ്സിലാക്കുകയും ദുഷിച്ച ഭൗതിക സംസർഗത്തിൽ നിന്നും സ്വതന്ത്രനാവുകയും ചെയ്ത ഒരു ബുദ്ധിശാലിയ വ്യക്തിക്ക് ഒരിക്കൽ മാത്രം കേട്ടതാണെങ്കിൽ തന്നെയും ഭഗവത് മാഹാത്മ്യങ്ങളെ കുറിച്ച് ശ്രവിക്കുന്നത് ഒരിക്കലും ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞു വരുന്നത്? ഭഗവാനെ കുറിച്ച് ഭക്തന്മാരുടെ ഒരു സത്സംഗത്തില് ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോ തന്നെ നമുക്ക് എന്താണ് ഭഗവാൻ മഹാത്മ്യങ്ങളെ കുറിച്ച് നമുക്ക് കേൾക്കുമ്പോ തന്നെ ഒരിക്കലും നമുക്ക് പിന്നെ ഭഗവാനോടുള്ള ഒരു ആഗ്രഹം ഒട്ടും മാറുന്നില്ല. നമുക്ക് ഭഗവാനോടുള്ള ഒരു ആഗ്രഹം കൂടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതെങ്ങനെയാ? കേട്ടാ മാത്രം ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ അങ്ങനെയാണ്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മള് ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ള ഒരു ആഗ്രഹമാണ് നമ്മളെ കൊണ്ട് ഇപ്പൊ ഇവിടെ നമ്മൾ ഈ ക്ലാസ്സിൽ വന്നിരിക്കുന്നത്. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഭഗവാനെ മുഖാമുഖം ദർശിക്കുകയും ഭഗവാനെ സ്പർശിക്കുകയും അദ്ദേഹവുമായി സംവാദിക്കുകയും അദ്ദേഹത്തോടൊപ്പം ഉറങ്ങുകയും ഇരിക്കുകയും ഭുജിക്കുകയും ചെയ്ത് വ്യക്തിരൂപത്തിലുള്ള ഭഗവാനുമായിട്ട് ഉറ്റബന്ധം സ്ഥാപിച്ച പാണ്ഡവർക്ക് അദ്ദേഹത്തിന്റെ വേർപാട് സഹിക്കാൻ കഴിയുന്നത്? അപ്പൊ പാണ്ഡവരെ സംബന്ധിച്ച് എന്താണ്? അദ്ദേഹം അവരോടൊപ്പം ഇരിക്കുകയും ഉറങ്ങുകയും ഭുജിക്കുകയും അങ്ങനെ ചെയ്തിരുന്ന ഒരു ഭഗവാനെ അവർക്ക് എങ്ങനെയാണ് സഹിക്കാനായിട്ട്, ഭഗവാനുമായിട്ടുള്ള വേർപാട് പാണ്ഡവർക്ക് എങ്ങനെയാണ് സഹിക്കാൻ കഴിയുന്നത്? ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. ഒരു ഉയർന്ന അധികാരിയെ സേവിക്കുകയാണ് ജീവാത്മാക്കളുടെ വ്യവസ്ഥാപിതമായ അവസ്ഥ. ഇന്ദ്രിയാസ്വാദനത്തിന്റെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ മായാശക്തിയുടെ ആദേശമനുസരിച്ച് നിർബന്ധിതമായി സേവിക്കുവാൻ ജീവാത്മാവ് കടപ്പെട്ടിരിക്കുന്നു. ഇന്ദ്രിയങ്ങളെ സേവിക്കുന്നതിൽ അവൻ ഒരിക്കലും തളരുന്നില്ല. ഒരു പക്ഷേ അവൻ തളർന്നാലും തൃപ്തനാകാതെ വീണ്ടും വീണ്ടും അപ്രകാരം പ്രവർത്തിക്കുവാൻ മായാശക്തി എപ്പോഴും അവനെ നിർബന്ധിതനാക്കുന്നു. അപ്പൊ എന്താ പറഞ്ഞത്? ജീവാത്മാക്കളുടെ വ്യവസ്ഥിതമായ അവസ്ഥ എന്ന് പറയുന്നത് ഒരു ഉയർന്ന അധികാരെ സേവിക്കുക, അതാണ് ജീവാത്മാക്കളുടെ ഒരു വ്യവസ്ഥാപിതമായിട്ടുള്ള അവസ്ഥ. ഇന്ദ്രിയ ആസ്വാദനത്തിന്റെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ മായാശക്തിയുടെ ആദേശമനുസരിച്ച് നിർബന്ധിതമായി സേവിക്കാൻ ജീവാത്മാവ് കടപ്പെട്ടിരിക്കും. അപ്പൊ ജീവാത്മാവ് എന്ത് ചെയ്യേണ്ടി വരാണ്? ഇന്ദ്രിയ ആസ്വാദനത്തിന്റെ പല ഘട്ടങ്ങളില് പല ഘട്ടങ്ങളില് മായാശക്തിയുടെ ആദേശമനുസരിച്ച് നിർബന്ധിതമായിട്ട് ജീവാത്മാവ് എന്താണ്? സേവിക്കാനായിട്ട് കടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ദ്രിയങ്ങളെ സേവിക്കുന്നതിൽ
ഒരിക്കലും ആര് തളരുന്നില്ല? ജീവാത്മാവ് തളരുന്നില്ല. പക്ഷേ അവൻ തളർന്നാലും എന്താ സംഭവിക്കുന്നത്? തൃപ്തനാകാതെ വീണ്ടും വീണ്ടും അപ്രകാരം പ്രവർത്തിക്കാൻ മായാശക്തി അവനെ നിർബന്ധിതനാക്കുന്നു. അപ്പൊ വീണ്ടും വീണ്ടും നമ്മളെ പ്രവർത്തിക്കാനായിട്ട് മായാശക്തി നമ്മളെ നിർബന്ധിതനാക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരം ഇന്ദ്രിയാസ്വാദന പ്രവർത്തനങ്ങൾക്ക് യാതൊരു അവസാനവും ഇല്ലെന്ന് മാത്രമല്ല, ബദ്ധാത്മാക്കൾ യാതൊരു മോചന പ്രതീക്ഷയുമില്ലാതെ അത്തരം അടിമത്തത്തിന്റെ കുരുക്കിലകപ്പെടുന്നു. ശുദ്ധഭക്തന്മാരുടെ സംസർഗത്താൽ മാത്രമേ മോചനം സാധ്യമാകുകയുള്ളൂ. അവണ്ണമുള്ള സംസർഗത്താൽ ഒരാൾ ക്രമേണ തന്റെ അതീന്ദ്രിയ അവബോധത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. അങ്ങനെ തന്റെ ശാശ്വതമായ പദവി ഭഗവാന് സേവനമർപ്പിക്കുകയാണെന്നും അല്ലാതെ കാമം, ക്രോധം, ആധിപത്യം സ്ഥാപിക്കാനുള്ള ആഗ്രഹം മുതലായവയാൽ തലതിരിഞ്ഞ ഇന്ദ്രിയങ്ങളെ സേവിക്കുന്നതല്ലെന്നും ജീവാത്മാവിന് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഇന്ദ്രിയങ്ങളെ ആസ്വാദനത്തെ കുറിച്ച്, ഇന്ദ്രിയങ്ങളെ സേവിക്കുന്നതിൽ ഒരിക്കലും ആര് തളരുന്നില്ല? ജീവാത്മാവ് തളരുന്നില്ല. എങ്ങാനും അങ്ങനെ തളർന്നു കഴിഞ്ഞാൽ തന്നെ തൃപ്തനാകാതെ വീണ്ടും വീണ്ടും സേവിക്കാനായിട്ട്, അത്രകാരം പ്രവർത്തിക്കാനായിട്ട് മായാശക്തി നിർബന്ധിതരാക്കാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും ഇന്ദ്രിയാസ്വാദന പ്രവർത്തനങ്ങൾക്ക് യാതൊരു അവസാനം ഉണ്ടാകുന്നില്ല. കാരണം എന്ത് ചെയ്തുകൊണ്ടിരിക്കും? നമ്മുടെ ഇന്ദ്രിയാസ്വാദനങ്ങള് ഒരെണ്ണം കഴിഞ്ഞ അടുത്തത് അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ബദ്ധാത്മാക്കൾക്ക് യാതൊരു മോചന പ്രതീക്ഷയും ഇല്ലാതെ അത്തരം അടിമത്തത്തിന്റെ കുരുക്കിലകപ്പെടുന്നു. അപ്പൊ നമ്മളൊരു അടിമത്തത്തിന്റെ കുരുക്കിലകപ്പെടുന്ന പോലെയാണത്. ഒരു ആസ്വാദനം, നമുക്ക് ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഓരോ ദിവസം ആഗ്രഹങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അതിനൊരിക്കലും ഒരു അവസാനം കാണുന്നില്ല. ശുദ്ധഭക്തന്മാരുടെ സംസർഗത്താൽ മാത്രമേ മോചനം സാധ്യമാകുകയുള്ളൂ. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് മോചനം കിട്ടുന്നത് എങ്ങനെയാണ്? ശുദ്ധഭക്തന്മാരുടെ സാന്നിധ്യം കൊണ്ടാണ് നമുക്കതിനെ മാറാനായിട്ട് സാധിക്കുന്നത്. അവണ്ണമുള്ള സംസർഗത്താൽ ഒരാൾ ക്രമേണ തന്റെ അതീന്ദ്രിയ അവബോധത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. ഒരു ശുദ്ധഭക്തന്റെ സാന്നിധ്യം കൊണ്ട് നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമ്മള് മറന്നുപോയ നമ്മുടെ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു അവസരം നമുക്ക് പതുക്കെ പതുക്കെ വന്നു ചേരാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ക്രമേണ നമ്മുടെ അവബോധം, നമ്മൾ ആരാണെന്നും നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ള ഒരു അവബോധം മനസ്സിലാക്കേണ്ട രീതിയിലേക്ക്, ഒരു അതീന്ദ്രിയമായ ഒരു ബോധത്തിലേക്ക് നമ്മൾ ഉയർത്തപ്പെടും. അങ്ങനെ തന്റെ ശാശ്വതമായ പദവി ഭഗവാന് സേവനം അർപ്പിക്കുകയാണെന്നും അല്ലാതെ കാമം, ക്രോധം, ആധിപത്യം സ്ഥാപിക്കാനുള്ള ആഗ്രഹം മുതലായവയാൽ തലതിരിഞ്ഞ് ഇന്ദ്രിയങ്ങളെ സേവിക്കുന്നതല്ലെന്നും ജീവാത്മാവിന് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ജീവാത്മാവിന് എന്ത് മനസ്സിലാവും? താൻ സേവനം ചെയ്യേണ്ടത് ഭഗവാനാണ്, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ് തന്റെ ശാശ്വതമായ സേവനം. അല്ലാതെ എന്താണ് കാമം, ക്രോധം, ആധിപത്യം ഇത് സ്ഥാപിക്കാനുള്ള ആഗ്രഹങ്ങൾ, അത് ഇന്ദ്രിയങ്ങളെ സേവിക്കുന്നതല്ല എന്നുള്ളത് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും? അപ്പോ ജീവാത്മാവിന് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഭൗതികമായ സമൂഹവും മൈത്രിയും സ്നേഹവും എല്ലാം കാമത്തിന്റെ വ്യത്യസ്ത രൂപങ്ങളാണ്. അപ്പൊ നമുക്കറിയാം ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങള്, മൈത്രി, സ്നേഹം, സമൂഹം, ഇതൊക്കെ എന്താണ്? കാമത്തിന്റെ പല രീതിയിലുള്ള പല രൂപങ്ങളാണ്. ഇതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള രൂപങ്ങളാണ്. ഇതെല്ലാം ഭവനം, രാജ്യം, കുടുംബം, സമൂഹം, ധനം തുടങ്ങിയവയും എല്ലാവിധ അനുബന്ധങ്ങളും ഭൗതിക ലോകത്തിലെ ബന്ധനത്തിന് കാരണങ്ങളാണ്. ഇവിടെ ജീവിതത്തിലെ ത്രിവിധ ക്ലേശങ്ങൾ അനുബന്ധ ഘടകങ്ങളാകുന്നു. ശുദ്ധഭക്തന്മാരുമായുള്ള സംസർഗത്താലും അവരിൽ നിന്നും വിനീത വിധേയനായി ശ്രവിക്കയാലും ഭൗതികാസ്വാദത്തിനുള്ള അഭിനിവേശം മന്ദീഭവിക്കുകയും ഭഗവാന്റെ അതീന്ദ്രിയ ലീലാശ്രവണത്തിനായുള്ള ആകർഷണം പ്രമുഖമാവുകയും ചെയ്യുന്നു. ഒരിക്കൽ ഈ ആകർഷണം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അത് വെടിമരുന്നിൽ തീയെന്നോണം നിർവിഘ്നമായി ഉത്തരോത്തരം വർദ്ധിക്കുന്നു. ആത്മസാക്ഷാത്കാരത്തിന്റെ ആത്മസംതൃപ്തരായി എല്ലാ ഭൗതിക ബന്ധനത്തിൽ നിന്നും യഥാർത്ഥത്തിൽ മുക്തരായവരെ പോലും അതീന്ദ്രിയമായി ഭഗവത് ഭക്തനാക്കി തീർക്കുന്ന വിധം അത്രത്തോളം ആകർഷണമാണ് പരമദിവ്യോത്തമ പുരുഷനായ ഹരിയെന്ന് പ്രസ്താവിക്കപ്പെടുന്നു. ഇവിടെ എന്താണ് പറഞ്ഞു വന്ന് ഇവിടെ തൊട്ടില്ല നമ്മള്, അതായത് ശുദ്ധഭക്തന്റെ സാന്നിധ്യം കൊണ്ട്, സംസർഗം കൊണ്ട് അതീന്ദ്രിയമായ ബോധത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പോ ജീവാത്മാവിന് എന്ത് മനസ്സിലാകും? തന്റെ ശാശ്വതമായ പദവി എന്ന് പറയുന്നത് ഭഗവത് സേവനമാണെന്നും അല്ലാതെ കാമം, ക്രോധം, ആധിപത്യം അത് സ്ഥാപിക്കാനുള്ള ഇന്ദ്രിയങ്ങളെ സേവിക്കുന്നതല്ല എന്നും ജീവാത്മാവിന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോ ഈ പറഞ്ഞതെല്ലാം ഭൗതികമായിട്ടുള്ള കാമത്തിന്റെ വ്യത്യസ്ത രൂപങ്ങളാണെന്ത്? നമ്മൾ ഈ പറഞ്ഞ മൈത്രി ബന്ധം, സ്നേഹം, സമൂഹം ഒക്കെ. എന്താ പറയാ, ഭവനം, രാജ്യം, കുടുംബം, സമൂഹം, ധനം തുടങ്ങിയതും എന്തെല്ലാണ്? ഇതുമായിട്ട് എല്ലാവിധ അനുബന്ധങ്ങളും ഭൗതിക ലോകത്തിലെ ബന്ധനത്തിന് കാരണമാകുന്നതാണ്. ഇതെല്ലാം നമുക്ക് എന്താണ് വേണ്ടത്? ശാരീരികമായിട്ടുള്ള ബന്ധങ്ങളാണ് ഇതെല്ലാം. ഇതൊക്കെ നമ്മളെ ഈ ഭൗതിക ലോകത്തിലെ ബന്ധനത്തിന് കാരണമാകുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ ത്രിവിധ ക്ലേശങ്ങള് അതും അനുബന്ധ ഘടകങ്ങളാണ്.
ഒക്കെ എവിടെ വരുന്നത്? ഈ ഭൗതിക ലോകത്തിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ശുദ്ധ ഭക്തന്മാരുമായുള്ള സംസർഗത്താലും അവരിൽ നിന്നും വിനീത വിധേയനായി ശ്രവിക്കിയാലും ഭൗതിക ആസ്വാദത്തിനുള്ള അഭിനിവേശം മന്ദീഭവിക്കുകയും ഭഗവാന്റെ അതീന്ദ്രിയ ലീലാശ്രവണത്തിനായുള്ള ആകർഷണം പ്രമുഖമാവുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ ഈ ശുദ്ധഭക്തന്മാരുമായിട്ടുള്ള സംസർഗം കൊണ്ട്, അവരുടെ ഒരു നോട്ടത്തിലൂടെ, അവരുമായിട്ടുള്ള സംസർഗത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കാണ്? നമുക്കൊരു കാരുണ്യം കിട്ടാണ്. ഭഗവാനെ കുറിച്ച് അറിയാനുള്ള നമുക്കൊരു കാരുണ്യം നമുക്ക് അവരിൽ നിന്ന് കിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരുടെ സംസർഗം കൊണ്ടും അവരിൽ നിന്നും വിനീത വിധേയനായിട്ട് ശ്രവിക്കുന്നത് കൊണ്ടും അവരിൽ നിന്നും ഭഗവാനെ കുറിച്ച്, ആ പരമസത്യത്തെ കുറിച്ച് വിനീത വിധേയത്തോടെ നമ്മൾ ശ്രവിക്കുന്നത് കൊണ്ടും നമുക്ക് എന്ത് സാധിക്കാണ്? ഭൗതികമായ ആസ്വാദത്തിനുള്ള അഭിനിവേശം നമ്മളെ മന്ദീഭവിച്ചു വരും, കുറഞ്ഞു വരും നമ്മുടെ. അപ്പൊ അങ്ങനെ ഭഗവാന്റെ അതീന്ദ്രിയ ലീലാശ്രവണത്തിനായുള്ള ആകർഷണം പ്രമുഖമാവുകയും ചെയ്യും. അപ്പൊ ആ ഭൗതികമായ ആസക്തി നമുക്ക് കുറയുകയും ചെയ്യും. ഒപ്പം തന്നെ നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും? ഭഗവാനോടുള്ള ഒരു ആസക്തി നമുക്ക് വർദ്ധിച്ചു കൊണ്ടുവരികയും ചെയ്യും. കാരണം ഭഗവാന്റെ ലീലാശ്രവണത്തിനായുള്ള ആകർഷണം, ഭഗവാന്റെ ലീലകളെ കുറിച്ച്, അതീന്ദ്രിയമായ ലീലകളെ കുറിച്ച് കേൾക്കുമ്പോൾ അതിനോട് നമുക്ക് ആസക്തി വരികയും ചെയ്യും. ഒപ്പം തന്നെ എന്തിനോട് വിരക്തി വന്നുകൊണ്ടിരിക്കും? ഭൗതികമായ ആസ്വാദനത്തിന് അത് നമ്മൾ വിരക്തി വന്നുകൊണ്ടിരിക്കുകയും. ഒരിക്കൽ ഈ ആകർഷണം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം നമുക്കത് വന്നു കഴിഞ്ഞാൽ പിന്നെ അതെങ്ങനെയാ? വെടിമരുന്നില് തീയെന്നോണം നിർവിഘ്നമായി ഉത്തരോത്തരം വർദ്ധിക്കുന്നു. വെടിമരുന്നില് തീ കൊടുക്കുന്ന പോലെയാണ് അത് നമുക്ക് അനുദിനം വർദ്ധിച്ചു കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. ആത്മസാക്ഷാത്കാരത്താൽ ആത്മസംതൃപ്തരായി എല്ലാ ഭൗതിക ബന്ധനത്തിൽ നിന്നും യഥാർത്ഥത്തിൽ മുക്തരായവരെ പോലും അതീന്ദ്രിയമായി ഭഗവത് ഭക്തരാക്കി തീർക്കവിധം അത്രത്തോളം ആകർഷകനാണ് പരമദിവ്യോത്തമ പുരുഷനായ ഹരി എന്ന് പ്രസ്താവിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാൻ എല്ലാവരും ആകർഷിക്കുന്നവനാണ്, സർവ ആകർഷകനാണ് അല്ലെ ഭഗവാൻ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? എല്ലാവരെയും ആകർഷിക്കുന്നവൻ എന്നാണ് അർത്ഥം. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ മുക്തരായവരെ പോലും അതീന്ദ്രിയമായി ഭഗവത് ഭക്തരാക്കി തീർക്കത്തക്ക വിധം അത്രത്തോളം ആകർഷകനാണ് പരമദിവ്യോത്തമ പുരുഷനായ ഹരി എന്ന് പ്രസ്താവിക്കപ്പെടുന്നു. അപ്പൊ നമ്മള് ബദ്ധാത്മാക്കളാണ്. നമ്മൾ എന്തിലേക്കാണ് ശ്രമിക്കുന്നത്? മുക്താത്മാവാൻ ശ്രമിക്കുന്നവരാണ്. പക്ഷെ മുക്താത്മാക്കളെ പോലും അതീന്ദ്രിയമായിട്ട് ഭഗവത് ഭക്തരാക്കാനായിട്ട്, അപ്പൊ മുക്താത്മാക്കള് ആ മോക്ഷത്തിനപ്പുറം അവരെങ്ങനെയാണ്? അതീന്ദ്രിയമായിട്ട് ഭഗവാന്റെ ഭക്തരാക്കത്തക്ക വിധം അത്രയും മുക്താത്മാക്കളെ പോലും ആകർഷിപ്പിക്കുന്നതാണ് എന്ത്? ഭഗവാൻ. അതാണ് ഇവിടെ പറയുന്നത്. ആ ഭഗവാൻ അതീന്ദ്രിയമാണ് ആയതുകൊണ്ട് തന്നെ അത് മുക്താത്മാക്കളെ പോലും ആകർഷിപ്പിക്കുന്നതാണ് പരമദിവ്യോത്തമ പുരുഷനായ ഹരി എന്ന് പ്രസ്താവിക്കുന്നു. ഈ സാഹചര്യങ്ങളൊക്കെ പരിഗണിക്കുമ്പോൾ ഭഗവാന്റെ സന്തത സഹചാരികളായ പാണ്ഡവരുടെ അവസ്ഥ എന്തായിരുന്നു എന്ന് അനായാസേന മനസ്സിലാക്കാം. അപ്പൊ ഇതൊക്കെ നമുക്ക് പരിഗണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പാണ്ഡവരുടെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത്. നിരന്തരമായ വ്യക്തിഗത സമ്പർക്ക നിമിത്തം അവർക്കുണ്ടായ ആകർഷണം കൂടുതൽ തീവ്രമാക്കിയാൽ ശ്രീകൃഷ്ണനിൽ നിന്നുള്ള വിയോഗത്തെ പറ്റി ചിന്തിക്കാൻ പോലും അവർക്ക് സാധ്യമായിരുന്നില്ല. അദ്ദേഹവുമായുള്ള വിയോഗത്തിൽ അവരുടെ അവസ്ഥ വൃന്ദാവനത്തിലെ ഗോപികമാരുടേതിനേക്കാൾ ഒട്ടും കുറഞ്ഞതല്ല. എങ്കിലും ഭഗവാൻ നിരപേക്ഷനാകയാൽ അദ്ദേഹത്തിൽ നിന്നുള്ള വിയോഗവും അദ്ദേഹവുമായുള്ള വ്യക്തിഗത സമ്പർക്കവും പോലെയാണ്. ഇവിടെ പാണ്ഡവരെ സംബന്ധിച്ച് പാണ്ഡവർ അത്രയും ഭഗവാനുമായിട്ട് എന്താണ് കൂടുതൽ ഇടപഴകി കഴിഞ്ഞവരാണ് അവര്. ഭക്ഷണം കഴിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും കളിക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ അവര് ഭഗവാനുമായിട്ട് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവര് ഭഗവാന് തമ്മിലുള്ള സമ്പർക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സന്തത സഹചാരികളായിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഊഹിക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ അവര് അത്രയും പ്രയാസത്തിലാണ് പാണ്ഡവര്. ഭഗവാൻ നിരന്തരമായ വ്യക്തി സമ്പർക്ക നിമിത്തം അവർക്കുണ്ടായ ആകർഷണം കൂടുതൽ തീവ്രമായത് കൊണ്ട് തന്നെ കൃഷ്ണനിൽ നിന്നുള്ള വിയോഗത്തെ പറ്റി ചിന്തിക്കാൻ പോലും അവർക്ക് സാധ്യമായിരുന്നില്ല. അവരുടെ വിയോഗത്തിന്റെ അവസ്ഥ ആര് പറഞ്ഞത്? വൃന്ദാവനത്തിലെ ഗോപികമാരുടേതിനേക്കാൾ ഒട്ടും കുറഞ്ഞതല്ല. അപ്പൊ വൃന്ദാവനത്തിലെ ഗോപികമാരുടേതിനേക്കാൾ ഒട്ടും കുറഞ്ഞതല്ല പാണ്ഡവരുടെ ഭഗവാനുമായിട്ട് ആ അവസ്ഥ, അവര് ഭഗവാനുമായിട്ട് പിരിയുന്ന ഒരവസ്ഥ. എങ്കിലും ഭഗവാൻ നിരപേക്ഷനാകയാൽ ഭഗവാൻ നിരപേക്ഷനായത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനുള്ള വിയോഗം അദ്ദേഹത്തിനുള്ള സമ്പർക്കവും ഒരുപോലെയാണ്. ഭഗവാൻ എങ്ങനെയാണ്? നിരപേക്ഷനാണ്. ഒന്നിനോടൊന്നില്ല യാതൊരുവിധ അറ്റാച്ച്മെന്റും ഒന്നുമില്ല, എല്ലാത്തിനും ഒരേപോലെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹമായിട്ടുള്ള വ്യക്തി സമ്പർക്കവും പിന്നെ അതുപോലെ തന്നെ എന്താ പറഞ്ഞ ആസക്തി അല്ലെ, വിയോഗവും
വ്യക്തി സമ്പർക്കവും ഒരേപോലെ തന്നെയാണ്. ഭഗവാന്റെ രൂപം, ഗുണങ്ങൾ, നാമം, യശസ്, ലീലകൾ മുതലായവയുടെ സ്മരണം ഒരു പരിശുദ്ധ ഭക്തന് അത്രത്തോളം ആകർഷകമാകിയാൽ അദ്ദേഹം ലൗകിക ഭുവനത്തിലെ രൂപങ്ങൾ, ഗുണങ്ങൾ, നാമങ്ങൾ, യശസ്, പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം വിസ്മരിക്കുന്നു. മാത്രമല്ല മറ്റു പരിശുദ്ധ ഭക്തന്മാരുമായുള്ള അദ്ദേഹത്തിന്റെ പരിപക്വമായ സംസർഗ നിമിത്തം ഒരു ക്ഷണം പോലും അദ്ദേഹം ഭഗവത് സമ്പർക്കത്തിൽ നിന്നും അകലുന്നില്ല. ഇവിടെ ഭഗവാന്റെ നാമരൂപഗുണ ലീലകള് അതിനെക്കുറിച്ച് സ്മരണം ഒരു പരിശുദ്ധ ഭക്തന് അത്രത്തോളം ആകർഷകമായതുകൊണ്ട് തന്നെ ഒരു പരിശുദ്ധ ഭക്തനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭഗവാന്റെ നാമരൂപഗുണ ലീലകള് അതിനെക്കുറിച്ച് എത്രത്തോളം ആകർഷകമാകുന്നു അത്രത്തോളം എന്തിനോടുള്ള ആസക്തി കുറയാണ്, അല്ലെങ്കിൽ അത് മറക്കാണ് ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളില്. അത് ഭൗതികമായിട്ടുള്ള നമ്മൾ കാണുന്ന നമ്മുടെ ചുറ്റുപാടും കാണുന്ന ഭൗതികമായിട്ടുള്ള രൂപങ്ങളോ ഗുണങ്ങളോ നാമങ്ങളോ അല്ലെങ്കിൽ യശസ് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ മറന്നുപോകും. കാരണം അത്രത്തോളം ആകർഷകമാണ് എന്ത് ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെല്ലാം തന്നെ. മാത്രമല്ല എന്താ പറയണത്, പരിശുദ്ധ ഭക്തന്മാര് അദ്ദേഹത്തിന്റെ പരിപക്വമായ സംസർഗ നിമിത്തം, അപ്പൊ പരിശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള ആ സംസർഗ നിമിത്തം എന്താ സംഭവിക്കുന്നത്, ഒരു ക്ഷണം പോലും നമുക്ക് ഭഗവാന്റെ സമ്പർക്കത്തിൽ നിന്ന് നമ്മൾ അകലുന്നില്ല. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട് അല്ലെ, എന്താണ് ശ്ലോകം പറയുന്നത്, 10ാമത്തെ അധ്യായത്തിലെ ശ്ലോകം പറയുന്നത് തുഷ്യന്തിച്ച രമന്തിച്ച അല്ലെ, മച്ചിത്ത മദ്ഗത പ്രാണ പോതയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തിച്ച രമന്തിച്ച. ഭക്തന്മാര് തമ്മിൽ കാണുമ്പോ ഭഗവാനെ കുറിച്ച് മാത്രമുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നില്ല, അവർക്ക് ഒരിക്കലും ഒരു ക്ഷണം പോലും അവര് ഭഗവാന്റെ സമ്പർക്കത്തിൽ നിന്നും അവരാരും അകലുന്നില്ല. കാരണം അവർ പരസ്പരം ഭഗവാനെ കുറിച്ച് പറഞ്ഞ് അവർ പരസ്പരം സന്തോഷിക്കുക, ആനന്ദം അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭക്തന്മാരുടെ ഒരു സംസർഗത്തില് സ്വാഭാവികമായിട്ടും സംസാരിക്കുന്നത് ആരെ കുറിച്ചായിരിക്കും, ഭഗവാനെ കുറിച്ചായിരിക്കും. അത് എന്തിനു അവസരം ഉണ്ടാക്കാണ്, ഭഗവാനോടുള്ള ഒരു ആഗ്രഹം വർദ്ധിക്കാനുള്ള അവസരം ഉണ്ടാക്കാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 13. സർവേ തേ നിമിഷൈർ സർവേ തേ അനിനിമിഷൈ അശൈതം അനുത്രത ചേതസഃ വിശന്ത സ്നേഹ സംബന്ധ വിചേലു തത്ര തത്രഃ. സർവേ തേ അനിനിമിഷൈ അശൈതം അനുത്രത ചേതസഃ വീക്ഷന്ത സ്നേഹ സംബന്ധ വിജയലു തത്ര തത്രഃ. ചൊല്ലിക്കൊള്ളു. സംബന്ധ വിജേലുസ്തത്രഃ. സർവേ തേ നിമിഷേ ദുഃഖൈസ്തമനുദ്രുതചേതസാ വീക്ഷന്ത സ്നേഹ സംബന്ധ വിജേലുസ്തത്ര തത്രഃ. ഹരേ കൃഷ്ണ. സർവേ എല്ലാവരും, തേ അവർ, അനിനിമിഷൈ കണ്ണുകൾ ചിമ്മാതെ, അക്ഷയ് നേത്രങ്ങളാൽ, തം അനു അദ്ദേഹത്തിന് പിറകെ, ദ്രുത ചേതസ ആർദ്രമായ ഹൃദയം, വീക്ഷന്ത അദ്ദേഹത്തെ വീക്ഷിച്ചുകൊണ്ട്, സ്നേഹസംബന്ധ പരിശുദ്ധ സ്നേഹത്താൽ ഭക്തരായി, വിജേലു ചലിക്കാൻ ആരംഭിച്ചു, തത്ര ഇവിടെയും അവിടെയും, അപ്രകാരം അവർ ചെയ്തു. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ആകർഷണമാകുന്ന പാനയിൽ ഭഗവാന് വേണ്ടി അവരുടെ എല്ലാം ഹൃദയം ഒരുങ്ങുന്നുണ്ടായിരുന്നു. അവർ ഇമചിമ്മാതെ അദ്ദേഹത്തെ വീക്ഷിക്കുകയും സംഭ്രാന്തരായി അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുകയും ചെയ്തു. അപ്പൊ അവർക്ക് ഭഗവാൻ പോകാനായിട്ട് രഥത്തിൽ കയറിയിരിക്കുകയാണ്. ദ്വാരകയിലേക്ക് പോകാനായിട്ട് ഭഗവാൻ രഥത്തിൽ കയറി എന്നാണ് നമ്മൾ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ കണ്ടത്. അപ്പൊ ഇവിടെ എന്താണ്, ആകർഷണമാകുന്ന പാനയിൽ ഭഗവാന് വേണ്ടി അവരുടേതെല്ലാം ഹൃദയം ഉരുകുന്നുണ്ടായിരുന്നു. ഇവര് ഇമചിമ്മാതെ അദ്ദേഹത്തെ വീക്ഷിക്കുകയും സംഭ്രാന്തരായി അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. എല്ലാ നിത്യമായവർക്കും മധ്യേ പ്രമുഖനായ നിത്യമായവനാകിയാൽ ശ്രീകൃഷ്ണൻ എല്ലാ ജീവാത്മാക്കൾക്കും
സ്വാഭാവികമായി ആകർഷകനാണ്. അദ്ദേഹം മാത്രമാണ് അനേകരായ നിത്യമായവരുടെ പരിപാലകൻ. ഇതേക്കുറിച്ച് കഠോപനിഷത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ നമ്മ നിത്യവും നിത്യാനാം ചേതന ചേതനാനാം നമ്മൾ കഠോപനിഷത്തിൽ പറയുന്ന ഒരു ശ്ലോകത്തിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ എല്ലാ നിത്യന്മായവർക്കും മധ്യേ പ്രമുഖനായ നിത്യമായവനാണ് ആര്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. എല്ലാ ജീവാത്മാക്കൾക്കും സ്വാഭാവികമായി ആകർഷകനാണ് ഭഗവാൻ കൃഷ്ണൻ. അദ്ദേഹം മാത്രമാണ് അനേകരായ നിത്യമായവരുടെ പരിപാലകനും. ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഇതേക്കുറിച്ച് കഠോപനിഷത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നു. അതായത് നിത്യോ നിത്യാനാം ചേതന ചേതനാനം, അതാണ് അവിടെ പറയുന്നത് ചൈതന്യ മഹാപ്രഭു. ആണ് നമുക്കിതില് നമ്മളിലെ കോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു പല സ്ഥലങ്ങളിൽ അല്ലെ. അപ്പൊ അത് അപ്രകാരം തത്സമയം ഭഗവാന്റെ മായാശക്തിയുടെ മയക്കത്തിൻ കീഴിൽ വിസ്മരിക്കപ്പെട്ട ഭഗവാനുമായുള്ള ഒരുവന്റെ ശാശ്വത ബന്ധത്തെ പുനരുജ്ജീവിപ്പിക്കുക വഴി അവന് നിത്യമായ സമാധാനവും സമൃദ്ധിയും ആർജിക്കാൻ കഴിയുന്നു. ഒരിക്കൽ ഈ ബന്ധം എളിയ തോതിൽ പുനരുജ്ജീവിപ്പിച്ചു കഴിഞ്ഞാൽ ബദ്ധാത്മാവ് തൽക്ഷണം ഭൗതിക ശക്തിയുടെ മായയിൽ നിന്നും സ്വതന്ത്രനായി തീരുകയും ഭഗവത് സംസർഗത്തിന് വേണ്ടി ഉന്മത്തനായി തീരുകയും ചെയ്യുന്നു. ഭഗവാനുമായുള്ള വ്യക്തിഗത സമ്പർക്കത്തിലൂടെ മാത്രമല്ല, ഭഗവാന്റെ നാമരൂപഗുണ ലീലകളുടെ സംഘത്തിലൂടെയും ഈ സംസർഗം സാധ്യമാണ്. ശുദ്ധ ഭക്തനിൽ നിന്നുള്ള വിനയാന്വിതരായ ശ്രവണത്തിലൂടെ ബദ്ധാത്മാക്കളെ ഈ പരിപൂർണതാവസ്ഥ വരെ എത്തുവാൻ ശ്രീമദ് ഭാഗവതം പരിശീലിപ്പിക്കുന്നു. ഇവിടെ എന്താ പറഞ്ഞു വരുന്നത്? അപ്രകാരം തത്സമയം തന്നെ ഭഗവാന്റെ മായാശക്തിയുടെ മയക്കത്തിൻ കീഴിൽ വിസ്മരിക്കപ്പെട്ട ഭഗവാനുമായുള്ള ഒരുവന്റെ ശാശ്വത ബന്ധത്തെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടി ഇപ്പം മായാശക്തിയുടെ മയക്കത്തിൻ കീഴിൽ വിസ്മരിച്ചു പോയ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് നമ്മൾ വരുമ്പോ നമ്മളെ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കും. ത്രിഗുണങ്ങൾ സ്വാധീനിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതുകൊണ്ട് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോ ഈ പ്രപഞ്ചത്തിന്റെ നിയമങ്ങൾ അനുസരിച്ച് നമ്മുടെ ശരിയായ ഓർമ്മ നമ്മുടെ ഇല്ലാതാകാണ് ചെയ്യുന്നത്. നമ്മളത് വിസ്മരിച്ചു പോകാണ്. നമ്മൾ ഭഗവാനുമായിട്ടുള്ള ആ ശാശ്വത ബന്ധം നമ്മൾ മറന്നു പോകും. അപ്പൊ ഭഗവാനുമായിട്ടുള്ള ആ ശാശ്വത ബന്ധത്തെ പുനരുജ്ജീവിപ്പിക്കുന്നത് വഴി നമുക്ക് എന്ത് സാധിക്കും? നിത്യമായ സമാധാനവും സമൃദ്ധിയും ആർജിക്കാനായിട്ട് കഴിയും. അപ്പൊ തിരിച്ച് വീണ്ടും നമ്മള് ആ ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം പുനർജീവിപ്പിക്കാന്നാ പറയുന്നത് അല്ലെ. അതായത് നമുക്ക് ഓൾറെഡി ഉണ്ടായിരുന്നതാണത് വീണ്ടും നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും നിത്യമായിട്ടുള്ള സമാധാനവും സമൃദ്ധിയും നമുക്ക് ആർജിക്കാനായിട്ട് സാധിക്കും. നമുക്ക് സമാധാനവും സമൃദ്ധിയും കിട്ടണമെങ്കിൽ എതിലേ കിട്ടുള്ളൂ? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഒരിക്കൽ ഈ ബന്ധം എളിയ തോതിൽ പുനരുജ്ജീവിച്ചു കഴിഞ്ഞാൽ, ഇത് ഉണ്ടാക്കാനാണ് പാട്. ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ചെറിയ തോതിലെങ്കിലും ആ ഒരു ബന്ധം നമ്മൾ പുനർജീവിപ്പിച്ചു കഴിഞ്ഞാൽ ബദ്ധാത്മാവ് തൽക്ഷണം ഭൗതിക ശക്തിയുടെ മായയിൽ നിന്ന് സ്വതന്ത്രനായി തീരുകയും ഭഗവത് സംസർഗത്തിന് വേണ്ടി ഉന്മത്തനായി തീരുകയും ചെയ്യും. അപ്പൊ നമുക്കതൊന്ന് കണക്ട് ചെയ്യാനാണ് പാട്. ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാലോ പെട്ടെന്ന് തന്നെ ബദ്ധാത്മാവിന് പിന്നെ ആ മായാശക്തിയിൽ നിന്ന് സ്വതന്ത്രനായി തീരാനും ഭഗവാന്റെ സംസർഗത്തിന് വേണ്ടി ഉന്മത്തനായി തീരാനും ചെയ്യും. അപ്പൊ ഒന്ന് കൂട്ടി യോജിപ്പിക്കാനാണ് നമുക്കൊരു ബുദ്ധിമുട്ടുള്ളത്. ഭഗവാനുമായുള്ള വ്യക്തിഗത സമ്പർക്കത്തിലൂടെ മാത്രമല്ല, അത് ഭഗവാനുമായിട്ടുള്ള വ്യക്തിഗത സമ്പർക്കത്തിലൂടെ മാത്രമല്ല സാധിക്കുന്നത്, പിന്നെ ഭഗവാന്റെ നാമരൂപഗുണ ലീലകളുമായുള്ള സംസർഗത്തിലൂടെയും സംഘത്തിലൂടെയും ഈ സംസർഗം സാധ്യമാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ നാമരൂപഗുണം ലീലകളെ കുറിച്ച് കേൾക്കുക. അതിലൂടെ നമുക്കിത് സാധ്യമാണ്. ശുദ്ധ ഭക്തനിൽ നിന്നുള്ള വിനയാന്വിതമായ ശ്രവണത്തിലൂടെ ബദ്ധാത്മാക്കളെ ഈ പരിപൂർണത അവസ്ഥ വരെ എത്തുവാൻ ശ്രീമദ് ഭാഗവതം പരിശീലിപ്പിക്കുന്നു. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കാണ്? ഈ പറഞ്ഞ രീതിയിൽ ഭഗവാനുമായിട്ടുള്ള ആ ശാശ്വത ബന്ധം പുനരുജ്ജീവിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. കാരണം ശ്രവണത്തിലൂടെ തന്നെ ശുദ്ധ ഭക്തന്മാരുടെ ഈ ഭാഗവതത്തിൽ എന്തിനെ കുറിച്ചാണ് പറയണത്? ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചുമാണ് പറയുന്നത്. അത് വിനയാന്വിതമായ രീതിയിൽ നമ്മൾ ശ്രവണത്തിലൂടെ തന്നെ നമുക്ക് എന്ത് സാധിക്കും? ബദ്ധാത്മാക്കളെ ഈ പരിപൂർണത അവസ്ഥ വരെ എത്തിക്കാനായിട്ട് ശ്രീമദ് ഭാഗവതം പരിശീലിപ്പിക്കുന്നു. അപ്പൊ ഭാഗവതം കേൾക്കുന്നതിലൂടെ തന്നെ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ആ ബന്ധം ഭഗവാനുമായിട്ട്, നമ്മൾ മറന്നുപോയ ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം നമുക്ക് പുനരുജ്ജീവിപ്പിക്കാനായിട്ട് ഭാഗവത ശ്രവണത്തിലൂടെ നമുക്ക് സാധിക്കും. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 14. നരുധ്യൻ ഉത്കളത് ബാഷ്പം ഔത്കണ്ഠ്യാത്തേവ കീസുതേ നിര്യാതി അകരാത്നോഭ
അഭൗമതി സ്യാത് സാ ബന്ധവ സ്ത്രിയഃ. കൂടി വായിക്കാം. നിരുധ്യൻ ഉത്കളാത് ബാഷ്പം ഔത്കണ്ഠ്യാദേവകീസുതേ നിര്യാതി ആകരാത് നോ അഭൗമിതി സ്യാത് ബാന്ധവ സ്ത്രിയഃ. വായിച്ചോളൂ, കുറച്ച് പാടും. നിരുദ്ധൻ അത്യന്തം പ്രയാസത്തോടു കൂടി നിരോധിച്ചിട്ട്, ഉദ്ഗളാത് കവിഞ്ഞൊഴുകുന്ന, ബാഷ്പം അശ്രുക്കൾ, ഔത്കണ്ഠ്യാത് അത്യധികം ഉത്കണ്ഠ നിമിത്തം, ദേവകി സുതേ ദേവകി സുതന്, നിര്യാതി പുറത്തു വന്നപ്പോൾ, അകാരാത് കൊട്ടാരത്തിൽ നിന്നും, ന ഇല്ല, അഭദ്രം അമംഗളം, ഇതി അപ്രകാരം, സ്യാത് സംഭവിച്ചേക്കാം, ബാന്ധവ ബന്ധുക്കൾ, സ്ത്രീയ സ്ത്രീജനങ്ങൾ. വിവർത്തനം. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീകൃഷ്ണനുമായുള്ള ഉത്കണ്ഠ നിമിത്തം അശ്രുക്കളാൽ നിറഞ്ഞു കവിഞ്ഞ നയനങ്ങളോട് കൂടിയ ബന്ധുക്കളായ സ്ത്രീജനങ്ങൾ കൊട്ടാരത്തിൽ നിന്നും പുറത്തേക്ക് വന്നു. വളരെ ബുദ്ധിമുട്ടി മാത്രമേ അവർക്ക് അശ്രുക്കളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞുള്ളൂ. വിടവാങ്ങുന്ന നേരം അശ്രുക്കൾ അമംഗമുണ്ടാക്കുമെന്ന് അവർ ഭയപ്പെട്ടു. ശ്രീകൃഷ്ണനുമായിട്ടുള്ള ഉത്കണ്ഠ നിമിത്തം അശ്രുക്കളാൽ നിറഞ്ഞു കവിഞ്ഞ നയനങ്ങളോട് കൂടിയ ബന്ധുക്കളായ സ്ത്രീജനങ്ങള് കൊട്ടാരത്തിൽ നിന്നും അവർ പുറത്തേക്ക് വന്നു. അപ്പൊ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് അവർക്ക് അവർ അശ്രുക്കളെ നിയന്ത്രിക്കാനായിട്ട് കഴിഞ്ഞത്. കാരണം അവരെന്ത് വിചാരിച്ചു, അത് അമംഗളമാകരുത് എന്നവര് ഭയപ്പെട്ടു. വിടവാങ്ങുന്ന നേരം അശ്രുക്കള് അമംഗം ഉണ്ടാക്കരുതെന്ന് അവര് ഭയപ്പെട്ടു. അപ്പൊ എല്ലാവരും ഭഗവാന്റെ വേർപാട് അത്രയും അവർക്ക് സഹിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹസ്തിനപുര കൊട്ടാരത്തിൽ നൂറുകണക്കിന് സ്ത്രീജനങ്ങൾ ഉണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ കൃഷ്ണനോട് സ്നേഹമുള്ളവരായിരുന്നു. എല്ലാവരും ബന്ധുക്കളുമായിരുന്നു. കൃഷ്ണൻ കൊട്ടാരത്തിൽ നിന്ന് പുറപ്പെട്ട് സ്വദേശത്തേക്ക് മടങ്ങുകയാണെന്ന് കണ്ടപ്പോൾ അവർ അദ്ദേഹത്തിനായി വളരെ ഉത്കണ്ഠാകുലരായി തീരുകയും പതിവ് പോലെ അശ്രുക്കൾ അവരുടെ കവിൾത്തടങ്ങളിലൂടെ ഒഴുകാൻ തുടങ്ങുകയും ചെയ്തു. അതേസമയം അശ്രുക്കൾ ആ മുഹൂർത്തത്തിൽ കൃഷ്ണന് അമംഗളം ഉണ്ടാകാൻ ഹേതുവാകുമോ എന്നും അവർ ശങ്കിച്ചു. തന്നിമിത്തം അവർ അവയെ നിരോധിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ അതവർക്ക് വളരെ പ്രയാസമേറിയ കാര്യമായിരുന്നു. കാരണം അശ്രുക്കളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ആകയാൽ അവർ കണ്ണുകളിൽ വെച്ച് തന്നെ അശ്രുക്കൾ തുടച്ചു. മാത്രമല്ല അവരുടെ ഹൃദയം ദ്രുതഗതിയിൽ സ്പന്ദിക്കുകയും ചെയ്തു. അപ്പൊ ഹസ്തിനപുരത്തില് കൊട്ടാരത്തില് നൂറുകണക്കിന് സ്ത്രീജനങ്ങൾ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഭഗവാനോട് വളരെയധികം സ്നേഹവും ഉണ്ടായിരുന്നു. എല്ലാവരും ബന്ധുക്കളുമായിരുന്നു. ഭഗവാൻ അപ്പൊ കൊട്ടാരത്തിൽ നിന്ന് ദ്വാരകയിലേക്ക് മടങ്ങുകയാണെന്ന് കണ്ടപ്പോ അവർക്ക് അദ്ദേഹത്തിനായിട്ട് വളരെ ഉത്കണ്ഠാകുലരായി തീരുകയും അവരുടെ അശ്രുക്കള് അവരുടെ കവിൾത്തളങ്ങളിലൂടെ ഒഴുകാനായിട്ട് തുടങ്ങി. അതേസമയം അവരെന്താ ചിന്തിച്ചത്, അത് അമംഗളമാകുമോ എന്ന് കരുതിക്കൊണ്ട് അതിനെ ഇല്ലാതാക്കാനായിട്ട് അവർ ആഗ്രഹിച്ചു. പക്ഷെ അത് പ്രയാസമുള്ളൊരു കാര്യമായിരുന്നു. കാരണം അശ്രുക്കളെ നിയന്ത്രിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അവർ ആ കണ്ണുകളിൽ വെച്ച് തന്നെ അശ്രുക്കളെ തുടച്ചു. മാത്രമല്ല അവരുടെ ഹൃദയം ദ്രുതഗതിയിൽ സ്പന്ദിക്കുകയും ചെയ്തു. ആകയാൽ പോർക്കളത്തിൽ വധിക്കപ്പെട്ടവരുടെ പത്നിമാരും പുത്രവധുക്കളായ സ്ത്രീജനങ്ങൾ ഒരിക്കലും ശ്രീകൃഷ്ണനുമായുള്ള പ്രത്യക്ഷ സമ്പർക്കത്തിൽ ഏർപ്പെട്ടിരുന്നില്ല. എങ്കിലും അവരെല്ലാവരും അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ മഹനീയ കർമ്മങ്ങളെയും കുറിച്ച് കേട്ടിരുന്നു. മാത്രമല്ല അപ്രകാരം അവർ അദ്ദേഹത്തെ കുറിച്ച് ചിന്തിക്കുകയും അദ്ദേഹത്തിന്റെ നാമം, കീർത്തി തുടങ്ങിയവയെ കുറിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ നേരിട്ട് സമ്പർക്കം പുലർത്തിയിരുന്നവരെ പോലെ തന്നെ അവർ കൃഷ്ണനോട് സ്നേഹബന്ധരായി തീരുകയും ചെയ്തു. ആകയാൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുകയും കൃഷ്ണനെ പറ്റി സംസാരിക്കുകയും കൃഷ്ണനെ ആരാധിക്കുകയും ചെയ്യുന്ന ആരും അദ്ദേഹത്തോട് സ്നേഹബദ്ധരായി തീരുന്നു. ഇവിടെ എന്താ പറഞ്ഞത്, പോർക്കളത്തിൽ വധിക്കപ്പെട്ടിട്ടുള്ള യുദ്ധഭൂമിയിൽ വധിക്കപ്പെട്ടവരുടെ പത്നിമാരും പുത്രവധുക്കളായ സ്ത്രീജനങ്ങളും എല്ലാവർക്കും എന്നില്ല ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് നേരിട്ടുള്ള സമ്പർക്കം ഉണ്ടായിട്ടില്ല. എല്ലാവർക്കും പ്രത്യക്ഷത്തില് എല്ലാവരുമായിട്ടും ഭഗവാനുമായിട്ട് നേരിട്ടുള്ളൊരു സമ്പർക്കം ഉണ്ടായിട്ടില്ല. പക്ഷെ അവരെല്ലാവരും എന്താണ്, ഭഗവാന്റെ മഹനീയ കർമ്മങ്ങളെ കുറിച്ചെല്ലാം കേട്ട് ഭഗവാന്റെ നാമത്തെ കുറിച്ചും കീർത്തികളെ കുറിച്ചൊക്കെ കേട്ടും സംസാരിച്ചും ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് അവർക്കും
നേരിട്ട് സമ്പർക്കം പുലർത്തിയവരെ പോലെ തന്നെ ഭഗവാനോട് എന്തുണ്ടായിരുന്നു? ആ സ്നേഹബദ്ധം ഉണ്ടായിരുന്നു. അവരും ഭഗവാനോടുള്ള സ്നേഹത്തില് ബദ്ധരായിരുന്നു അവരും. അതുകൊണ്ട് പ്രത്യക്ഷമായോ പരോക്ഷമായോ കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുകയും കൃഷ്ണനെ പറ്റി സംസാരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ആരും എന്തായിട്ട് മാറാണ്? ഭഗവാനോട് സ്നേഹബദ്ധരായി തീരാണ് ചെയ്യുന്നത്. അപ്പൊ പ്രത്യക്ഷമായിട്ടായാലും പരോക്ഷമായിട്ടായാലും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുകയോ സംസാരിക്കുകയോ ചെയ്യുന്ന ആരും എന്താവാണ്? ഭഗവാനോട് സ്നേഹബദ്ധരായി തീരും. കൃഷ്ണൻ നിരപേക്ഷനാകിയാൽ അദ്ദേഹത്തിന്റെ നാമരൂപ ഗുണങ്ങൾ മുതലായവയും അദ്ദേഹവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? നിരപേക്ഷനാണ്. ഒന്നിനോട് ഭഗവാൻ എന്തില്ല, എന്താ പറയാ, എല്ലാത്തിനെയും ഒരേപോലെ കാണണം. ഭഗവാൻ ഒന്നിനോടും എന്തൊരു വേർഡ് പറയുന്നുണ്ടല്ലോ, അത് നിരപേക്ഷ എന്ന് പറയുന്ന വേർഡ്, എല്ലാത്തിനെയും ഒരേപോലെയാണ്. ഭഗവാൻ ഒന്നിനോടും ഒട്ടി നിൽക്കുന്നില്ല. ഒത്തി നിൽക്കുന്നില്ല. അതെ, എല്ലാത്തിനെയും ഭഗവാൻ എല്ലാതും ഭഗവാൻ ഒരേപോലെയാണത്. എന്തായാലും എല്ലാത്തിനും ഒരേപോലെയാണ് ഭഗവാനെ സംബന്ധിച്ച് പറഞ്ഞ. അദ്ദേഹത്തിന്റെ നാമരൂപ ഗുണങ്ങൾ മുതലായവയും അദ്ദേഹവും തമ്മിൽ യാതൊരു അന്തരവുമില്ല. ശ്രീകൃഷ്ണനുമായുള്ള നമ്മുടെ ഉറ്റബന്ധം അദ്ദേഹത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നതിലൂടെ, ശ്രവണത്തിലൂടെയും അദ്ദേഹത്തിന്റെ സ്മരണത്തിലൂടെയും സ്വകാര്യമായി പുനരുജ്ജീവിപ്പിക്കാൻ കഴിയുന്നു. ആത്മീയ ശക്തിയാലാണ് അപ്രകാരം സാധ്യമാക്കുന്നത്. അപ്പൊ നമ്മൾ ഭഗവാനെ കാണേണ്ട ആവശ്യം തന്നെ ഇല്ല. ഭഗവാനെ കുറിച്ചുള്ള നമുക്ക് ബന്ധം പുനരുജ്ജീവിപ്പിക്കാനായിട്ട് എന്ത് മതി? ഭഗവാനെ കുറിച്ച് സംസാരിക്കുന്നതിലൂടെയും ശ്രവണത്തിലൂടെയും സ്മരണത്തിലൂടെയും തന്നെ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനുമായിട്ടുള്ള ആ ബന്ധം പുനരുജ്ജീവിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. കാരണം ഇതെങ്ങനെ നടക്കുന്നത്? ആത്മീയ ശക്തിയിലാണ് അപ്രകാരം സാധ്യമാക്കുന്നത്. ഇതൊന്നും ഭൗതികമായിട്ടുള്ള കാര്യമല്ല, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം നടക്കുന്നത് ആത്മീയ ശക്തി മൂലമാണ് എന്ന് പറയണം. അപ്പൊ ഭഗവാനെ കാണേണ്ട ആവശ്യമില്ല. നമുക്ക് ഭഗവാനുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനായിട്ട് ഭഗവാനെ കുറിച്ച് സംസാരിക്കുന്നതിലൂടെയും ശ്രവണത്തിലൂടെയും സ്മരണത്തിലൂടെയും നമുക്കത് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर ब्रह्मानंदे हरि हरि बोल. हरे कृष्ण हरे हरे कृष्ण। कृष्ण. राम माधुरे कृष्ण माताजी। മാതാജി നാമ മാതാജി. माताजी।